കേരളത്തിന്റെ പുനർനിർമ്മാണത്തിന് നമുക്കും പങ്കാളികളാകാം. നവകേരളത്തിന്റെ നിർമ്മിതിക്കായി കേരള വിഷനും കൈകോർക്കുന്നു. മാനേജിംഗ് ഡയറക്ടറുമായ എസ് പ്രതാപരാമൻ അവരെ സ്വാഗതം ചെയ്യുന്നു. കേരളം ഇന്നുവരെ കാണാത്തതും കേൾക്കാത്തതുമായ വലിയ ഒരു പ്രളയ ദുരിതമാണ് കഴിഞ്ഞ മാസം അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ചകളിൽ നാം കണ്ടത്. കല്യാൺ സിൽക്ക് എന്ന ഒരു മഹാപ്രസ്ഥാനത്തിന് സാധ്യമായത് മുഴുവൻ കേരളത്തിലേക്ക് വേണ്ടി ചെയ്യാൻ പരിശ്രമിച്ചു, കുറേയൊക്കെ നടത്താൻ സാധിച്ചു. കാരണം കല്യാൺ സിൽക്ക് എന്ന പ്രസ്ഥാനം അല്ലെങ്കിൽ കല്യാൺ എന്ന പ്രസ്ഥാനം തന്നെ വളർന്നു വലുതായത് കേരളത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. മലയാളികളാണ് നമ്മളെ വളർത്തി വലുതാക്കിയത്. ആ സമയത്ത് നമുക്ക് പറ്റാവുന്ന സഹായങ്ങളെല്ലാം എത്തിക്കുക എന്നുള്ള ഒരു ദൃഢപ്രതിജ്ഞയിലാണ് നമ്മളെല്ലാം മുന്നോട്ട് പോയത്. തീർച്ചയായും കേരളത്തിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ ഏറ്റവും കൂടുതൽ നഷ്ടപ്പെട്ട ഒരു 10 പേര് ഗവൺമെൻറ് സർവേ നടത്തുകയാണെങ്കിൽ അതിലൊന്ന് കല്യാൺ സിൽക്കായിരിക്കും. കാരണം കേരളത്തിൽ മാത്രം നമുക്ക് 20 ഷോറൂമുണ്ട്. ഓണം എന്ന് പറഞ്ഞാൽ ഒരു 2 മാസത്തെ വിൽപ്പനയാണ്. അങ്ങനെ 10 ദിവസം അത്തം 10 ഓണം പ്രധാനപ്പെട്ട 10 ദിവസവും നമുക്ക് നഷ്ടപ്പെട്ടു. മാത്രമല്ല അതിനു വേണ്ടി വരുത്തിയ ഗുഡ്സുകളെല്ലാം നമ്മുടെ കയ്യിൽ ഇപ്പോഴും ഇരിക്കുകയാണ്. കാരണം മടക്കി അയക്കാം എന്ന് വിചാരിക്കാം മന്ത്രിമാരൊക്കെ, പക്ഷെ നടക്കില്ല. കാരണം പകുതിയോളം നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്യുന്നതുകൊണ്ടൊക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്കാണ്. ഗോഡൗണുകൾ കുറേ നനഞ്ഞ് നഷ്ടപ്പെട്ടു. ചാലക്കുടി 3 മാസം മാത്രമായ പുതിയ ഷോറൂം ഒരു ഫ്ലോറ് മുഴുവൻ മുങ്ങിപ്പോയി. പാലസ് റോഡിൽ വടക്കേച്ചിറയുടെ വെള്ളത്തിൻ്റെ പ്രഷർ കൊണ്ടായിരിക്കാം ഗ്രൗണ്ട് ബേസ്മെൻറ്റ് ഇങ്ങനെ പൊന്തി വന്ന് ടൈലെല്ലാം പൊന്തി ഉള്ളിലേക്ക് വെള്ളം വന്നു. ഇതെല്ലാമായിട്ടും നമുക്ക് പരമാവധി ഇതെല്ലാം നമ്മുടെ നഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും മറന്നുകൊണ്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമെന്നാണ് മാനേജ്മെൻറ്റും സ്റ്റാഫും ഒരുമിച്ച് ആലോചിച്ചത്. പ്രിയപ്പെട്ട എൻ്റെ സഹപ്രവർത്തകൻ ശ്രീ സുനിൽ കുമാർ, ആരാധ്യയായ മേയർ ശ്രീമതി അജിത ജയരാജ്, ഡെപ്യൂട്ടി മേയർ ശ്രീമതി ബീന, ശ്രീ മഹേഷ്, പ്രിയപ്പെട്ട കല്യാൺ കുടുംബാംഗങ്ങളെ, സഹോദരി സഹോദരന്മാരെ, പ്രളയം ഒരു 100 കൊല്ലത്തിനിടയിൽ കേരളത്തിൽ ഇന്നത് കണ്ട ഓർമ്മയുള്ള ആളുകളുണ്ടാവില്ല. 1924 പ്രളയത്തിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ പ്രളയം വന്ന വഴി തന്നെയാണ് ഈ തവണത്തെയും പ്രളയക്കെടുതികളുണ്ടായത്. അന്ന് കേരളത്തിലെ ജനസംഖ്യ വളരെ കുറവാണ്. ഇന്ന് 3.5 കോടിയിലധികം ആളുകളുള്ള ജനസംഖ്യയുള്ള കേരളത്തിൽ അതിൻ്റെ ഭാഗമായി തന്നെ ആഘാതവും വളരെ വലുതായിരുന്നു. ഏകദേശം 14 ലക്ഷത്തിലധികം ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിഞ്ഞു. ഇത് ബാധിച്ച കുടുംബങ്ങളിലെ ഗൃഹനാഥയ്ക്ക് 1 ലക്ഷം രൂപ വരെ പലിശരഹിതമായി പലിശ സർക്കാർ കൊടുക്കും, വായ്പ നൽകാൻ പോവുക. സ്ഥാപനങ്ങളിൽ ഇതിൻ്റെ പ്രതിഫലനം ഉണ്ടാകും. അത് കച്ചവടക്കാരെ സഹായിക്കാൻ വേണ്ടി മാത്രമല്ല, ഇവരുടെ ഉപജീവന സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയുള്ള മാർക്കറ്റ് ഇടപെടലാണ്. ഏകദേശം 3000 കോടി രൂപ ഇനത്തിൽ ബാങ്കുകൾ ലോൺ കൊടുക്കാൻ സംബന്ധിച്ചിരിക്കുകയാണ്. അതിൻ്റെ പൈസ മുഴുവൻ സർക്കാർ കൊടുക്കും. 25-ാം തീയതിയോടുകൂടി കുടുംബശ്രീ അംഗങ്ങളായ ഗൃഹനാഥയ്ക്ക് ഇത് നൽകണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ചെറുകിട വീട്ടിലെ റിപ്പയറിംഗ് പണി ഉൾപ്പെടെ മറ്റു നഷ്ടമൊക്കെ സർക്കാർ വേറെ കൊടുക്കും. അത് ചെയ്യുക. ഇതോടൊപ്പം തന്നെ ഗ്രാമീണ മേഖലയിൽ തൊഴിലുണ്ടാകാൻ കഴിയുന്ന രീതിയിൽ തൊഴിലുറപ്പ് സംവിധാനം ശക്തിപ്പെടുത്താൻ ഞങ്ങൾ ശ്രമിക്കുക. പദ്ധതി പ്രവർത്തനം കാലതാമസം ഒഴിവാക്കി വളരെ പെട്ടെന്ന് ഇംപ്ലിമെൻ്റ് ചെയ്യാൻ. തകർന്നു പോയ റോഡുകൾ, മറ്റു നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതൊക്കെ ആരംഭിക്കുമ്പോൾ സ്വാഭാവികമായും മനുഷ്യൻ്റെ കയ്യിൽ ഉപജീവനത്തിന് ആവശ്യമായ പണം ഉണ്ടാവും. അത് മാർക്കറ്റിനെ ചലിപ്പിക്കും എന്ന് ഞങ്ങൾ കരുതുന്നു. അങ്ങനെ കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ പുതിയ ചലനം ഉണ്ടാക്കാൻ കഴിയുന്ന പുനർനിർമ്മാണ പ്രക്രിയ കൂടിയാണ് ഞങ്ങൾ വിഭാവനം ചെയ്യുന്നത്. മറ്റു വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. തീർച്ചയായും അതിന് എല്ലാവരുടെയും പിന്തുണയുണ്ടാകണം, വീണ്ടും സഹായം ഉണ്ടാകണം. ഇവിടെ കല്യാൺ കുടുംബത്തിലെ 104 പേർക്ക് ഇതുമായി ബന്ധപ്പെട്ട
ദുരിതബാധിതരാണ് എന്ന് പറയുകയുണ്ടായി. അപ്പോൾ ദുരിതത്തിനെക്കുറിച്ച് നിങ്ങളോട് വിശദീകരിക്കേണ്ട കാര്യമില്ല. വീടുകൾക്കകത്തും പുറത്തുമൊക്കെ വെള്ളം നിറഞ്ഞ ദുരിതം അനുഭവിച്ച ആളുകളാണ്. ക്യാമ്പുകളിൽ നമ്മളൊരു സഹോദരങ്ങളെ പോലെ കഴിഞ്ഞു. ചെറായിൽ ഞാൻ അനുസ്മരിച്ചത് പന്തിഭോജനം നടന്ന സ്ഥലമാണ് ചെറായി. ഇതൊരു രണ്ടാം പന്തിഭോജനമായിരുന്നു. ഒരു ജാതി നോക്കിയില്ല, മതം നോക്കിയില്ല, മറ്റ് കാര്യങ്ങൾ നോക്കിയില്ല. ഭക്ഷണം മുമ്പ് അവർണ സവർണ വ്യത്യാസത്തിനെതിരായിട്ടാണ് പന്തിഭോജനമായിരുന്നെങ്കിൽ എല്ലാവരും കൂടി ചേർന്ന് ഒരുമിച്ചൊരു ക്യാമ്പിൽ കഴിയുന്ന പന്തിഭോജനത്തിന്റെ രണ്ടാം എഡിഷൻ. മനുഷ്യന്റെ ഐക്യത്തിന്റെ പുതിയ പാഠം ഈ പ്രളയം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ഐക്യം കൊണ്ട് കേരളത്തിന് നേടാൻ കഴിയുന്ന വിജയത്തിന്റെ പാഠവും ഈ പ്രളയം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിലെ ജനങ്ങൾ ആ ദുരന്തം നേരിടാൻ തുടങ്ങിയ സമയം തൊട്ട് സഹായം ചെയ്തു തുടങ്ങിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് കല്യാൺ കുടുംബം. നേരത്തെ AC സൂചിപ്പിച്ച പോലെ ഞാൻ 15-ാം തീയതി AC മൊയ്തീനും ഞാനും AC മൊയ്തീൻ ഉച്ചയ്ക്ക് തൃശ്ശൂർ പതാക എത്തിക്കഴിഞ്ഞിട്ട് അദ്ദേഹം ചാലക്കുടിയിൽ വന്ന് അവിടുത്തെ പ്രശ്നങ്ങളെല്ലാം വിലയിരുത്തിയിട്ട് പോയിരുന്നു. അതിന് തൊട്ട് പിന്നാലെ ഞാൻ എറണാകുളത്ത് നിന്ന് ഞാൻ അവിടെ ചാലക്കുടിയിൽ വീടുകളിൽ വെള്ളം കയറി ആളുകളെ മാറ്റി താമസിപ്പിക്കുന്നു തുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ അവിടെ വന്ന് ഞാൻ ദിവസമായിട്ടും കൂടി ക്യാമ്പുകളിൽ പങ്കെടുക്കാൻ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഉടുത്ത തുണി മാത്രമായിട്ടാണ് ആളുകൾ മുഴുവൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഉടനെ ഡ്രസ്സ് വേണമെന്നുള്ളതാണ് അവർ ആദ്യം ആവശ്യപ്പെട്ടൊരു കാര്യം. കാരണം ഒക്കെ മുന്നിൽ പോയിരിക്കുകയാണ്. ഞാൻ ഒന്നാലോചിച്ച് നേരെ സ്വാമിനെ വിളിച്ചിട്ട് പറഞ്ഞു ഉടനെ തന്നെ ഈ തുണി വേണം എന്ന് പറഞ്ഞു, ഡ്രസ്സ് തുറക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാൽ. പക്ഷെ അത് രാത്രി ആകുമ്പോഴേക്കും 3 തവണ എൻ്റെ സ്വാമി വിളിച്ചു. 3 ലക്ഷത്തിലധികം രൂപയുടെ സാധനങ്ങൾ അപ്പം തന്നെ കയറ്റി ചാലക്കുടിയിൽ എത്തിച്ചു. കേരളത്തിന്റെ പുനർനിർമ്മാണത്തിന് നമുക്കും പങ്കാളികളാകാം. നവകേരളത്തിന്റെ നിർമ്മിതിക്കായി കേരള വിഷനും കൈകോർക്കുന്നു. കേരളം മാറുന്നു കേരള വിഷനിലൂടെ.